ഹലോ കടികളെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ ഇന്ന് കാക്കു വ്ളോഗിൽ എന്താണെന്ന് വെച്ചാൽ അതിരപ്പള്ളി വാഴച്ചാൽ ഈ മഴ പെയ്യുന്ന സമയത്ത് എന്തായിരിക്കും, എങ്ങനെയായിരിക്കും കെടുപ്പ്. അപ്പോൾ അതാണ് ഇന്നത്തെ വിഷയം. അതെന്താന്ന് നമുക്ക് കാണാം. ഓക്കെ. एक बनी नहीं है. അതെ, നമ്മളവിടെ അതിരപ്പള്ളിയിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു ഇപ്പം തരംഗമായിട്ടുള്ള ആ പെരൊക്കെ ഉണ്ടല്ലോ, അവിടെ നിന്ന് പിന്നെ റൈറ്റ് തിരിഞ്ഞ് വന്നാലാണ് വലിയ വെള്ളച്ചാട്ടം കാണാൻ പറ്റുള്ളൂ. അതൊരു ഭയങ്കര ഒരു ഇറക്കം തന്നെയാണ് കേട്ടോ. ഇറങ്ങാൻ വലിയ കുഴപ്പമുണ്ടാവില്ല, കയറി വരാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതറിഞ്ഞിട്ട് തന്നെ വേണം ഇറങ്ങണവർ. അത്രയും ആരോഗ്യത്തിന് കുഴപ്പങ്ങളൊന്നും ഇല്ല എന്നുള്ളവർ മാത്രമേ ഇറങ്ങാൻ പാടുള്ളൂ. കാരണം കയറി വരാൻ നമ്മളെ കൊണ്ട് പറ്റൂല എല്ലാവരെ കൊണ്ടും. ഇപ്പം എൻ്റെ കൂടെ വന്നവർ പലവരും തന്നെ മുൻപ് വന്നിട്ടുള്ളവർ എന്നോട് പറഞ്ഞ് അതേമാതിരി അവർ ഇറങ്ങണില്ല എന്ന് പറഞ്ഞ് ആദ്യത്തെ ഒരു അനുഭവം. അപ്പോൾ കാണാം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പോൾ കിടികളെ, എനിക്ക് നല്ല കിതപ്പ് അനുഭവപ്പെടുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, നമ്മൾ ഇത്തിരി കഷ്ടപ്പെട്ട് വന്നാലും ആയ വെള്ളച്ചാട്ടം അതിൻ്റെ അടുത്ത് നിന്ന് സന്ദർശിക്കുന്നത് ഒരു പ്രത്യേക അനുഭൂതി തന്നെയാണ്. വെള്ളമൊക്കെ മുഖത്തേക്ക് സ്പ്രേ ചെയ്യുന്ന മാതിരിയാണ് നമ്മളെ മുഖത്തേക്ക് വന്ന് വീഴുന്നതൊക്കെ. അതെന്തായാലും നമ്മൾ കഷ്ടപ്പെട്ടാലും അത് കണ്ടറിയുന്ന ഒരു എക്സ്പീരിയൻസ് അതൊന്ന് വേറെ തന്നെയാണ്.
ഗഡികളെ നമ്മളിന്ന് ഇവിടെ ടിക്കറ്റിന് ഈടാക്കുന്നത് 40 രൂപയാണ് അതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാനായിട്ട്. അതേ ടിക്കറ്റ് നമ്മൾ ഉപേക്ഷിക്കാതെ വന്നു കഴിഞ്ഞാൽ അതേ ടിക്കറ്റിൽ തന്നെ വാഴച്ചാൽ വെള്ളച്ചാട്ടവും നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കാം. അപ്പോൾ ഗഡികളെ അതിരപ്പള്ളി വാഴച്ചാൽ വിശേഷങ്ങളിവിടെ തീരാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ
സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങളുടെ സ്വന്തം കാക്കു. ബായ്.